സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. തിരുവനന്തപുരം മരക്കുന്നത്ത് അമ്പലത്തിന് മുകളിൽ പ്ലാവ് കടപുഴകി വീണു. സംഭവത്തിൽ ഇലക്ട്രിക് പോസ്റ്റ് ഓടുകയും പ്രദേശത്തെ വൈദ്യുതി ബന്ധം നിലയ്ക്കുകയും ചെയ്തു. സമീപത്ത് 3 വീടുകളിലായ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 8ഓളം പേർ താമസിച്ചിരുന്നു. കുട്ടികളടക്കമുള്ളവർ സുരക്ഷിതമായ വീടുകളിലേക്ക് മാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. നെയ്യാർ ഡാം ഇറിഗേഷൻ സെക്യൂരിറ്റി ഓഫീസിന് സമീപം കൂറ്റൻ പൂമരം കടപുഴകി വീണു. മരം വീണതിനെ തുടർന്ന് എൻട്രൻസ് ഗേറ്റിന് സമീപത്തെ ഹാൻഡ് റെയിലും മതിലിന്റെ ഒരു ഭാഗവും തകർന്നു. സമീപത്ത് പാർക്ക് ചെയ്ത ബൈക്കുകൾ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. തൃശൂർ പെരിഞ്ഞനത്ത് വീടിന് മുകളിൽ തെങ്ങ് വീണു. പെരിഞ്ഞനം ആറാട്ടക്കടവ് ബീച്ചിലെ വീടിന് മുകളിലാണ് തെങ്ങ് വീണത്. പറമ്പിലെ തെങ്ങ് വീടിന്റെ ഓടിട്ട ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. സംഭവ സമയം വീട്ടുകാർ വീടിന്റെ മറ്റൊരു ഭാഗത്തായതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.